നരുട്ടോ, എന്താ ഇത്? നീ ആരാ? എവിടുന്ന് അങ്ങോട്ട് വന്നേ? അല്ല, നിനക്ക് എങ്ങനെ എന്റെ പേര് അറിഞ്ഞത്? അത് ശരി, നിനക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എന്നാലും നീ ഒന്ന് ഊഹിച്ചു നോക്ക് ഞാൻ ആരാണെന്ന്. നരുട്ടോ, എന്താ നിനക്ക് പിടികിട്ടിയോ? മനസ്സിലായി. നീ നൈൻറ്റീസിന്റെ യഥാർത്ഥ രൂപമല്ലേ? ആ മിനാട്ടോ എന്നെ കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ലേ? വല്ലാത്ത കഷ്ടം തന്നെ. എന്നാ ശരി, ഞാൻ തന്നെ പറയാം. ഞാൻ നിന്റെ ശരിക്കും കാത്തിരിക്കായിരുന്നു ഒന്ന് കാണാൻ. നീ ഇത്ര നേരം എന്താ പറഞ്ഞേ? അമ്മയെ നിനക്ക് ഇപ്പോഴാ മനസ്സിലായതല്ലേ?